ഫ്രണ്ട്സ്, അപ്പോൾ നമ്മളിന്ന് ചെയ്യാൻ പോകുന്നത് എന്താണെന്ന് വെച്ചാൽ ഈ ക്യാമറയുടെ അൺബോക്സിങ് വീഡിയോ ആണ്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഫ്രണ്ട്സ്, ഇപ്പോൾ ഞാൻ ഈ ക്യാമറ ഫ്ലിപ്കാർട്ടിലാണ്. ആ പാക്കറ്റ് മാറ്റി വെക്കാം. ഇങ്ങനെ ഒരു പെട്ടിയാണ് നമുക്ക് 1080p അൾട്രാ എച്ച് ആക്ഷൻ ക്യാമറ. 30 മീറ്റർ വാട്ടർപ്രൂഫ്, 30 ഇഞ്ചിന് മുകളിലെ വാട്ടർപ്രൂഫായി കിട്ടും. അതിൻ്റെ സ്പെസിഫിക്കേഷൻ എന്ന് പറഞ്ഞാൽ 1080p വീഡിയോ ടേക്കാണ്, വാട്ടർപ്രൂഫാണ്, വൈഡ് ആംഗിൾ ലെൻസ് അവൈലബിലിറ്റിയാണ്, പിന്നെ 2 ഇഞ്ച് LCD മൾട്ടി ലാംഗ്വേജ്, 2 ലാംഗ്വേജ് ഇതെന്ന് തോന്നുന്നു. സ്റ്റോറേജ് മൈക്രോസ്റ്റിക് നോട്ട് ഇൻക്ലൂഡ്. ഇതിൽ സ്റ്റോറേജ് ഒന്നും ഇല്ല, SD കാർഡിട്ടാണ് വീഡിയോ എടുക്കുന്നത്. ബാറ്ററി 900 mAh ആണ്. 1.5 മണിക്കൂർ ഞാൻ ഇതിൽ കാണുന്നത്. പിന്നെ 2 LCD വരെയാണ് ലെൻസ് ബുള്ളറ്റ് വാട്ടർപ്രൂഫ്. നമുക്ക് അൺബോക്സ് ചെയ്യാം. ഇതാണ് നമ്മുടെ ക്യാമറ മാറ്റി. പിന്നെ വരുന്നത് ഇതേപോലെ മൗസാണ്. ഈ ക്യാമറ ഇങ്ങനെ പൊട്ടാതിരിക്കാനുള്ള മൗണ്ടാണ് തോന്നുന്നു. ഇതിലൊരു കുറേ സ്റ്റാൻഡാണ്. ഇത് കാറിലും ഹെൽമെറ്റിലും പൊട്ടിച്ചെടുക്കുന്നതാണ്. നേരെ സ്റ്റിക്കറുണ്ട്. പിന്നെ സൈക്കിൾ മൗണ്ട്, സൈക്കിൾ മണി സ്റ്റിക്കറാണ്. പിന്നെ ഇതാണ് നമ്മുടെ ക്യാമറ തുറക്കണമെങ്കിൽ ഇവിടെ പിടിച്ച് വലിച്ചുകൊണ്ട് ആ സ്ഥലം ഇങ്ങനെ വലിച്ചത് ക്യാമറ കണ്ടിടും. ഇതതിൻ്റെ വാട്ടർപ്രൂഫ് കേസാണ്. ഇതിൽ നിന്ന് എടുത്താൽ ഇതാണ് ക്യാമറ. ഇതിൻ്റെ സൂം ബട്ടണാണ്. പിന്നെ സെറ്റിങ്സൊക്കെ മാറ്റാൻ പറ്റുന്നത്. ഇത് ഓക്കെ ബട്ടൺ, പിന്നെ മോഡൊക്കെ മാറ്റുന്നതാണ്. പിന്നെ ഇവിടെയാണ് അതിൻ്റെ ബാറ്ററി. ഇതാണ് ബാറ്ററി. പിന്നെ കാണാത്തൊരു ചാർജറിൻ്റെ സ്ഥലമാണ്. പിന്നെ എനിക്ക് മെമ്മറി ഇട്ടതാണ്. അതിൽ ആദ്യം മെമ്മറി ഇട്ട് വെച്ചിരുന്നു. നിൽക്കണം. ഞങ്ങൾക്കിത് ഓണാക്കണം. മോഡോട്ടെ ഈ 5 സെക്കൻഡ് നോക്കി പിടിച്ചാൽ തന്നെ ഓണാക്കണം. ക്വാളിറ്റി എന്നൊക്കെ പറഞ്ഞാൽ ഇതൊക്കെ തന്നെയാണ് ഇതിൻ്റെ ക്വാളിറ്റി. ഒക്കെ ഉണ്ട്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടെ അമർത്തുക.